നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. ഗാസയിലും ലബനാനിലും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസത്തെ ആക്രമണങ്ങളിൽ നൂറിലേറെ മരണമുണ്ടായിരിക്കുകയാണ്. എന്നാൽ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഹിസ്ബുല്ല ഇസ്രായേലിനെതിരെ അയച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലബനാനിലെ സിഡോണിൽ വ്യാപക വ്യോമാക്രമണമുണ്ടായി. ടെയ്റിലെ ആക്രമണത്തിൽ 3 മരണം, 30-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലിനെതിരെ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ അയച്ചു തുടങ്ങിയതായി ഹിസ്ബുല്ല നേതൃത്വവും വ്യക്തമാക്കി. സൈനിക കേന്ദ്രങ്ങൾക്ക് വൻ നാശം വരുത്താൻ കഴിഞ്ഞതായും ഹിസ്ബുല്ല അവകാശപ്പെടുന്നുണ്ട്. വിവര ചോർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നെതന്യാഹുവിന്റെ ഓഫീസിനെതിരെ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഗാസയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ചോർന്നതിന് നെതന്യാഹുവിന്റെ സഹായി ഉൾപ്പെടെ 5 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനിടെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഫർഹദ് സഗീർ എന്ന അഫ്ഗാൻ പൗരനെ പിടികൂടിയതിൽ നിന്നാണ് ഇക്കാര്യം വെളിപ്പെട്ടതെന്നാണ് നീതിന്യായ വകുപ്പ് വ്യക്തമാക്കുന്നത്. അതേസമയം ലബനാനിൽ 3117 പേർ കൊല്ലപ്പെട്ടുവെന്ന കണക്കുമായി ആരോഗ്യ മന്ത്രാലയം രംഗത്ത് വന്നു. UNന്റെ ഒരു റിപ്പോർട്ട് അത് പുറത്തു വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വർഷത്തിലേറെ നീണ്ട ഗാസ ആക്രമണത്തിന്റെ ഇരകളായവരിൽ 70% സ്ത്രീകളും കുട്ടികളുമെന്ന് UN റിപ്പോർട്ട്. 32-page UN അന്വേഷണ റിപ്പോർട്ടിൽ ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. ഗാസയിൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് UN കുറ്റപ്പെടുത്തി. ഒരു വർഷത്തിലേറെയായി തുടരുന്ന ആക്രമണങ്ങളുടെ ഇരകളായവരിൽ 70% സ്ത്രീകളും കുട്ടികളുമാണ്. ഒരു മാസത്തിലേറെയായി വടക്കൻ ഗാസയിൽ തുടരുന്ന ഉപരോധവും ആക്രമണവും മാനുഷിക ദുരന്തം വർദ്ധിപ്പിക്കുകയാണെന്ന് UN ഏജൻസികൾ വ്യക്തമാക്കി. 1500 പേർ ഒരു മാസത്തിനകം വടക്കൻ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും മരണസംഖ്യ കൂടുകയാണ്. ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. January 20 ട്രംപ് US പ്രസിഡന്റായി അധികാരമേൽക്കുന്നതുവരെ ഗാസ വെടിനിർത്തലുള്ള ചർച്ചയിൽ പുരോഗതിക്ക് സാധ്യതയില്ല. ചർച്ച നടന്നാൽ തന്നെ തീരുമാനം കൈക്കൊള്ളുക എളുപ്പമാകില്ലെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും വിലയിരുത്തൽ. ഗാസ ആക്രമണം ട്രംപ് ഏതു രീതിയിലാകും കൈകാര്യം ചെയ്യുക എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നാണ് US സ്റ്റേറ്റ് വകുപ്പിന്റെ നിലപാട്. ഗാസയിൽ സൈന്യം തുടരുന്നതിന് യാതൊരു ന്യായവും ഇല്ല എന്നാണ് യോ ഗാലന്റ് പറഞ്ഞിരിക്കുന്നത്. ഇത് സൈനികരുടെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട യോ ഗാലന്റ് ബന്ധുക്കളെ ബന്ധുക്കളെ അറിയിച്ചിരിക്കുന്നത്. അധികാരത്തിൽ നിന്ന് പുറത്താകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു അദ്ദേഹം ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്. അതേസമയം നിർണായകമായ ഒരു നീക്കം ഇസ്രായേൽ ഈയിടയ്ക്ക് നടത്തിയിരുന്നു. ഫലസ്തീൻ കുടുംബങ്ങളെ രാജ്യത്ത് നിന്ന് നാടുകടത്താൻ പാർലമെന്റിൽ നിയമം പാസാക്കി ഇസ്രായേൽ പാർലമെന്റ്. അത്യന്തം അപകടകരമായ നീക്കമാണിത് എന്നായിരുന്നു ഹമാസിന്റെ പ്രതികരണം. ഫലസ്തീൻ കൂട്ടായ്മകളും അറബ് ലീഗും നിയമത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.